സ്കൂളിൽ പോയിട്ട് പഠിക്കലുണ്ടോ? പരീക്ഷ. അപ്പൊ ഇന്ന് രാവിലെ നീച്ചപ്പോൾ നല്ലൊരു മഴ കിട്ടി. അപ്പോൾ നമുക്ക് വണ്ടി എടുത്തു. നമ്മളവിടെ നല്ലൊരു സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് നല്ലൊരു ചായ കുടിച്ചു. പിന്നെ ഈ സാധനം ഉണ്ടല്ലോ, ഇനിയിപ്പോൾ എല്ലാവരുടെ കയ്യിലുണ്ടാവും കേട്ടോ. ഇത് മഴക്കാലമാണ്. പച്ച, നീല, ചുവപ്പ്, മഞ്ഞ എല്ലാവരുടെ കയ്യിലുണ്ടാവും. ഓ മൈ ഗോഡ്, എൻ്റെ സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ടല്ലോ, ഇങ്ങനത്തെ ഒരു ഫീൽ അനുഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞ പാട്ട് എന്നറിയോ? മറ്റേതിൽ പാട്ടില്ല, ചാഞ്ചക്കൻ പെണ്ണി താഴത്തിൽ ചിമ്മി ആകാശത്താളവട്ടം പീലി കെട്ടും ചില്ലുമേഘമേ. നമ്മളെ ലൊക്കേഷനിലേക്ക് എത്തിക്കണേ. ഇപ്പം മഴ നിന്നിട്ടോ. മഴ പെയ്യുമ്പോൾ ഇവിടെ നല്ല കോട വരും. നമുക്ക് ആ കാണുന്ന പാറല്ലേ, ഇതാണ് മിസ്റ്റർ പാറ. ഇതിൻ്റെ മുകളിലേക്ക് കയറണം. ഇൻ്റെ മോനെ, എന്താ പച്ചപ്പില്ലേ. ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഈ പാട്ട് ഓർമ്മയായിരുന്നു. ഞാൻ പണ്ട് പ്രവാസിയായപ്പോൾ എനിക്ക് ഇവിടുത്തെ ചെക്കന്മാർ, എൻ്റെ നാട്ടിൽ എൻ്റെ കമ്പനിക്കാരൊക്കെ പാട്ട് വിട്ടുതരും. എല്ലാ പാട്ടിലും എന്നെ മെൻഷനാക്കും. ആ പാട്ടാണ് എനിക്കിപ്പോൾ പാടാനുള്ളത്. തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും, തിരികെ നടക്കുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും. അങ്ങനെ ഞാൻ എൻ്റെ സ്വന്തം നാട്ടിലേക്ക് എത്തി. നാട്ടിൽ വന്നു, മഴ കണ്ടു, ആസ്വദിച്ചു. നമുക്കൊരു ചായ കുടിക്കാം, അത് നല്ലത്. കാരണം എവിടേക്ക് പോയാലും നമുക്ക് ചായ നിർബന്ധമാണ്. ഇതാണ് നമ്മൾ ചായക്കട. അപ്പം നമ്മൾ പ്രകൃതി മനോഹരമായ സ്ഥലത്തിൽ ഒരു ചായ കുടിക്കുന്നത്. ഒരു മഴ പെയ്താൽ ഇവിടുത്തെ ക്ലൈമറ്റ്, ഈ പ്രകൃതിയുടെ ഒരു ഭംഗി, ഇത് വേറൊരു ഫീലിംഗ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഒരു ചായ കുടിച്ചിട്ട് ഇങ്ങനെ വണ്ടി ന്യൂട്രൽ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ വെരി ഡേഞ്ചർ അങ്ങനെ പറയാം. ഡേഞ്ചറാണ് ഗൈസ്. അപ്പം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, അവിടെ കൂടി കണ്ടു പോയാൽ അവിടെ ലോക്കിൽ കോറിയോളാണ്. അപ്പോൾ ഭയങ്കര കെയർ ചെയ്യണം. പ്രത്യേകിച്ച് മഴക്കാലൊക്കെ ആകുമ്പോൾ വണ്ടി നല്ല സ്ലിപ്പാവും. മരിച്ചുപോയി നമ്മളെ പാവം ശരികുമാർ. ഒരുപാട് ആൾക്കാരെ ചിരിപ്പിച്ച ശരികുമാറിൻ്റെ ഒരു പാട്ടാണ്. സഹ്യമലക്കപ്പുറത്ത് കോടമനിൻ്റെ പുറത്ത് മലയാളി വളർത്തുന്ന റാപ്പറുണ്ട്. ഓ മലയാളി വളർത്തുന്ന റാപ്പറുണ്ട്. അങ്ങനെ നമ്മളെന്നത്തെ വീഡിയോസ് മൊത്തം കഴിഞ്ഞു.